അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു എമർജൻസി ലാമ്പാണ്. ഇതിപ്പോൾ മഴക്കാലമാണ്, പവർ കട്ട് ഉണ്ടാവാം. അപ്പോൾ നമുക്ക് കാറ്റ് വന്നാലും മഴ വന്നാലൊക്കെ കറണ്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എമർജൻസി ലാമ്പ് വീട്ടിൽ നിർബന്ധമാണ്. അപ്പോൾ വീട്ടിലുള്ള എമർജൻസി ലാമ്പ് അധികം ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടാവുള്ളൂ. നമുക്ക് ഇന്നൊരു എമർജൻസി ലാമ്പാണ് സർവീസ് ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്. നമുക്കിതൊന്ന് നന്നാക്കി എടുത്താലോ? ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നോക്കാം. ഓക്കെ, പിന്നെ ഒരു കാര്യം, ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബെല്ലടിക്കാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ എമർജൻസി അഴിക്കാം. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, കത്തുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇതിനകത്ത് ചാർജ് കയറുന്നുണ്ട്. ചാർജിങ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് കയറുന്നുണ്ട്, സംഭവം കത്തുന്നില്ല. ചാർജ് കയറുന്നതെന്ന് വെച്ചാൽ ചാർജിങ് ഇൻഡിക്കേഷൻ കാണിക്കുന്നില്ല. ബാറ്ററി ഫുൾ എന്നുള്ള ഗ്രീൻ ലൈറ്റാണ് കാണിക്കുന്നത്. ഇതിൻ്റെ ഈ എമർജൻസിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ബാറ്ററി ഫുള്ളായാലും ഗ്രീൻ ലൈറ്റ് കാണിക്കും, ബാറ്ററി തീരെ ലോ, ഒരു തുള്ളി ചാർജ് ഇല്ലെങ്കിലും ഗ്രീൻ ലൈറ്റ് കാണിക്കും. അപ്പോൾ അങ്ങനെയുണ്ട്, എല്ലാ എമർജൻസികളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് നിലവിൽ ഇതിൽ ബാറ്ററിയിൽ ചാർജ് ഇല്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമുക്ക് കഴിക്കാം. ഒരു മിസ്റ്റർ ലൈറ്റിൻ്റെ സാധനമാണ്. ലൈറ്റ് ചാർജ് ഉണ്ട്, ബാറ്ററിയിൽ ചാർജ് ഉണ്ട്. ബാറ്ററി വലിയ കുഴപ്പമില്ല. എന്നിട്ടും ബാറ്ററി ഫുള്ള് കാണിക്കുന്നുണ്ട്. ചാർജിങ് നടക്കുന്നുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്കില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ബാറ്ററി മീറ്ററിൽ ചെക്ക് ചെയ്ത് നോക്കാം. മീറ്ററിൽ എത്ര വോൾട്ട് ഉണ്ടെന്ന് നോക്കാം. 6 വോൾട്ട് ഉണ്ട്. 6 വോൾട്ട് 4.5 H ബാറ്ററിയാണിത്. ബാറ്ററി 6 വോൾട്ട് ഉണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത്, സ്വിച്ചിന് കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു. ഇതിനുള്ളിലൊരു ഫ്യൂസ് വരുന്നുണ്ട്. ഓക്കെ, ഇതിനകത്തൊരു ഫ്യൂസ് ഉണ്ട്, അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ആ ഫ്യൂസ് പോയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഫ്യൂസ് മാറ്റിയിടാം. ഫ്യൂസ് മാറ്റിയിടുന്നില്ല, പകരം നമുക്ക് ആ ഫ്യൂസിനെ ഒന്ന് ഷോർട്ട് ചെയ്ത് സെറ്റാക്കാം. അപ്പോൾ അതിനകത്തൊരു ഫ്യൂസ് പോയിട്ടായിരുന്നു. ആ ഫ്യൂസ് നമ്മൾ മാറ്റി. ഇനി നമുക്ക് ഫ്യൂസ് മാറ്റിയില്ല, ഫ്യൂസ് ഷോർട്ട് ചെയ്ത്. ഇനി നമുക്ക് ബാറ്ററി ഒന്ന് കണ്ടു നോക്കാം എന്താണ് സംഭവിക്കുന്നത്. ഓക്കെ, LED ചാലുമായിട്ടുണ്ട്. കാരണം ഫ്യൂസിനായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. അതെന്തുകൊണ്ട് പോയി എന്ന് ചോദിച്ചാൽ, ഫ്യൂസിൻ്റെ ഔട്ട്പുട്ടിൽ ഒന്നുമില്ല കാര്യമായിട്ട്. വളരെ മൈന്യൂട്ട് 2 ട്രാൻസിസ്റ്റർ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വരാനില്ല.
നമ്മൾ എമർജൻസി റെഡി ആയിട്ടുണ്ട്. ചാർജിങ് ഓക്കെയാണ്. അപ്പോൾ എമർജൻസി ഇത് ഇത്ര സിമ്പിളല്ലേ എന്ന് വിചാരിച്ച് എല്ലാവരും അയച്ച് നോക്കും, സൂക്ഷിക്കണം. ഇതിനകത്ത് പവർ സപ്ലൈ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഷോക്ക് അടിക്കാൻ സാധ്യത കൂടുതലുണ്ട്, ശ്രദ്ധിക്കുക. നമ്മൾ ബോർഡ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എമർജൻസി കത്തുന്നുണ്ട്. ലോ ലൈറ്റ്, ബ്രൈറ്റ് ലൈറ്റ് രണ്ടിലും ഓടുന്നുണ്ട്. ചാർജിലിട്ട് നോക്കാം. ഓക്കെ, ചാർജിങ് കട്ട് ഓഫ് ഒക്കെ ആവുന്നുണ്ട്. കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാം. നിലവിൽ എൻ്റെ ബാറ്ററി ചാർജ് കുറവാണ്. നമ്മളിത് ചാർജിങ് ഇടണം കുറേ സമയം. വീട്ടിൽ ഉപയോഗിക്കുന്ന എമർജൻസി ലാമ്പാണ്. ഇതിൽ നിലവിൽ വരുന്ന സമയത്ത് ഇതിൻ്റെ കംപ്ലയിൻറ്റ് എന്തായിരുന്നു ചോദിച്ചാൽ ഇതിനകത്ത് ചുവപ്പ് ലൈറ്റും പച്ച ലൈറ്റും കത്തുന്നുണ്ടായിരുന്നു ചാർജിങ് ടൈമിൽ. പക്ഷേ എമർജൻസി LED വർക്ക് ചെയ്യുന്നുണ്ടായില്ല. അപ്പോൾ നമ്മളിത് അഴിച്ച് നോക്കി, ബാറ്ററി ചെക്ക് ചെയ്തു, ബാറ്ററി പ്രശ്നമില്ലായിരുന്നു. ഇപ്പോൾ ബോർഡാണ്, ബോർഡിൽ ചെറിയൊരു ഫ്യൂസ് ഉണ്ടായിരുന്നു, ബാറ്ററി ആയിട്ട് കണക്ട് ചെയ്യുന്ന ഫ്യൂസ് ഇത് പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കൊടുത്തു, കണക്ട് ചെയ്തു. അപ്പോൾ ഓക്കെ, സംഭവം ചാലുമായിട്ടുണ്ട്, ചാർജിങ് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കത്തുന്നുണ്ട്, ചാർജിങ് ഉണ്ട്, എല്ലാം ഓക്കെയാണ്. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലടിക്കാൻ മറക്കണ്ട. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും സന്ധിക്കും വരെ വണക്കം.